ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു മാങ്ങച്ചാർ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാട്ടോ. എൻ്റേതായ ഒരു വഴിയാണ്, അപ്പം ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മാങ്ങേനെ എടുത്തിട്ടുള്ളത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട കൊടുക്കാം. പിന്നെ ഹാഫ് ടീസ്പൂൺ കായം ഇട കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട കൊടുക്കാട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് അരമണിക്കൂർ മാറ്റി വെക്കാട്ടോ. ആ സമയത്ത് നമുക്ക് ഒരു പാന് അടുപ്പത്ത് വെക്കാം. പാന് ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാട്ടോ. എണ്ണ ആയാലും കുഴപ്പമില്ല, ഓയിലായാലും കുഴപ്പമില്ല, ഒഴിച്ചു കൊടുക്കാട്ടോ. എണ്ണയാണ് കൂടുതലും നല്ലത് അച്ചാർ പിക്കിളുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാട്ടോ. ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാട്ടോ. പിന്നെ അതിനുശേഷം ഞാനിവിടെ 8 അരി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ട് കഷ്ണാക്കിയിട്ട് നടു കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറിവേപ്പിൽ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കതിലോട്ട് ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാട്ടോ. ഗ്യാസ് ഓഫാക്കിയില്ലെങ്കിൽ മേ ബി മസാലകൾ കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം മസാലകൾ ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂണാണ് ഇപ്പോൾ ഞാൻ വീണ്ടും മുളക് പൊടി ഇട്ടിട്ടുള്ളത്. മുൻപ് ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് സ്പൂൺ ഇട്ടത് കേട്ടോ. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കൂടെ കായട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉലുവ നമുക്ക് ഉലുവയും കടുകും കൂടെ വേറൊരു പാനിൽ പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കണ്ട, പാനിൽ ഇട്ടിട്ട് അത് പൊട്ടുമ്പോൾ നമുക്ക് ജസ്റ്റ് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ആഡ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറച്ചിട്ടാൽ മതി, ഒരുപാട് ഇട്ടാൽ കൂടും കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ തന്നെ കൂടി മതി കേട്ടോ, രണ്ടും കൂടി. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പൊടിയിട്ടാണ്, പൊടി നന്നായി മൂത്ത് വരുമ്പോഴാണ് വെള്ളം ഒഴിക്കുക കേട്ടോ. മൂത്ത് വരുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം നന്നായി വെട്ടിത്തിളക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പിക്കിൾ നമ്മളെടുത്ത് വെക്കുമ്പോൾ, അച്ചാർ നമ്മളെടുത്ത് വെക്കുമ്പോൾ അത് കേടുവരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെട്ടിത്തിളക്കുമ്പോൾ, വെള്ളം വെട്ടിത്തിളച്ചതിന് ശേഷം നമുക്കതിലോട്ട് രണ്ട് സ്പൂണ് സുക്ക ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സുക്ക ഒരുപാട് ഒഴിക്കേണ്ട, പുളി നമുക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ സുക്ക കുറവ് ഒഴിച്ചാൽ മതി. പുളി കുറവാണെങ്കിൽ രണ്ടെന്നുള്ളത് 4 സ്പൂണൊക്കെ ആക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈ മാങ്ങ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് തിളക്കേണ്ട, മാങ്ങ ഉടഞ്ഞു പോകും. അപ്പം ഇഞ്ചി ഒന്നും ഇടണ്ട, വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അച്ചാറിൽ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറില്ലേ, ആ ഒരു അച്ചാറിനേക്കാളും ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.